കഷ്ടപ്പെട്ട് പണം മുടക്കി വാങ്ങുന്ന ലാൻഡ് ക്രൂസർ കാറുകൾ ഇനി വിൽക്കാൻ സാധിക്കില്ല. ഇനി അഥവാ വിൽപ്പന നടത്തിയാൽ പിന്നെ ഒരിക്കലും ടൊയോട്ട വാഹനങ്ങൾ വാങ്ങാൻ സാധിക്കില്ലെന്ന വിചിത്ര നിയമവുമായി കമ്പനി രംഗത്ത്. അടുത്തിടെയാണ് ടൊയോട്ടോയുടെ ഏറ്റവും പുതിയ മോഡലായ ലാൻഡ് ക്രൂസർ വിപണികളിലേക്ക് എത്തുന്നത്. LC300 എന്നാണ് പുതിയ മോഡലിന്റെ പേര്. LC300 വാങ്ങുന്നവർക്കാണ് വിചിത്രമായ റീസെയിൽ കരാർ ടൊയോട്ടോ നൽകിയിരിക്കുന്നത്. 24,000 പ്രീ ഓർഡറുകൾ ജപ്പാൻ വിപണിയിൽ നിന്ന് മാത്രം വാഹനത്തിന് ലഭിച്ചതോടെയാണ് ഈ വാഹനം വാങ്ങുന്നവർക്ക് നിശ്ചിത കാലത്തേക്ക് വിൽക്കാൻ പാടില്ലെന്ന നിബന്ധന കമ്പനി കൂട്ടിച്ചേർത്തിരിക്കുന്നത്. നിലവിൽ ജപ്പാനിൽ മാത്രമാണ് ഇത്തരത്തിലൊരു നിയമം കമ്പനി അവതരിപ്പിച്ചിട്ടുള്ളത്. എത്ര കഠിനമായ പാതയും പിന്നിടാൻ സാധിക്കുന്ന വാഹനങ്ങളാണ് ലാൻഡ് ക്രൂസർ ശ്രേണിയിൽ ഉള്ളത്. സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലും വളരെ മുന്നിലുള്ളതാണ് ലാൻഡ് ക്രൂസറുകൾ. അതുകൊണ്ട് തന്നെ പല ക്രിമിനൽ ഭീകരവാദ സംഘടനകളും ഈ വാഹനം സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. പുതിയ മോഡലായ LC300 സമാനമായ രീതിയിൽ ഭീകരർ കൈക്കലാക്കുമോ എന്ന ആശങ്ക കാരണമാണ് വാഹനം വാങ്ങുന്നവർക്ക് റീസെയിൽ വിലക്കാനുള്ള വിചിത്ര നിയമത്തിലേക്ക് ടൊയോട്ടോയെ എത്തിച്ചത്. LC300 അടക്കമുള്ള ലാൻഡ് ക്രൂസറുകൾ ഇത്തരത്തിൽ വിദേശ വിപണികളിൽ പുനർവിൽപ്പന നടത്തുകയും അത് ഭീകരർ സ്വന്തമാക്കുകയും ചെയ്യുന്നത് കമ്പനിയുടെ സൽപ്പേര് ഇല്ലാതാക്കുമെന്ന ആശങ്കയും ജപ്പാൻ വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയ്ക്കുണ്ട്. LC300 സ്വന്തമാക്കുന്നതിന് മുൻപായി എല്ലാ ഉപഭോക്താക്കളും ഈ കരാറിൽ ഒപ്പുവെക്കേണ്ടത് കർശനമാക്കിയിട്ടുണ്ട്. ഈ കരാർ അനുസരിച്ച് 12 മാസത്തേക്ക് വാഹനം കൈമാറ്റം ചെയ്യാൻ പാടില്ല. ഇനി ആരെങ്കിലും കരാർ ലംഘിച്ച് LC300 മറിച്ചു വിറ്റാൽ പിന്നെ ആ ഉപഭോക്താവിനെ ആജീവനാന്തം ടൊയോട്ടോ വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിൽ നിന്ന് കമ്പനി വിലക്കുകയും ചെയ്തു. പോരാത്തതിന് ഒരാൾക്ക് ഒരു LC300 വാഹനം മാത്രമേ സ്വന്തമാക്കാൻ സാധിക്കൂ എന്ന നിബന്ധനയും ടൊയോട്ടോ ചേർത്തിട്ടുണ്ട്. ടൊയോട്ടോയുടെ മുൻ മോഡലുകളെക്കാൾ 200% ഭാരം കുറച്ചുകൊണ്ടാണ് LC300 അവതരിപ്പിച്ചിരിക്കുന്നത്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന കൈനറ്റിക് ഡൈനാമിക് സസ്പെൻഷൻ സ്റ്റെബിലൈസേഷൻ സംവിധാനം വാഹനത്തിന്റെ പ്രധാന ആകർഷണമാണ്. ഓഫ് റോഡ് ഫീച്ചറുകളായ മൾട്ടി ടെറൈൻ മോണിറ്ററും മൾട്ടി ടെറൈൻ സെലക്ടും ഇതിനുണ്ട്. പെട്രോൾ മോഡലിന് 3.5 ലിറ്റർ ടിൻ ടർബോ ചാർജ്ഡ് എഞ്ചിനും ഡീസലിന് 3.3 ലിറ്റർ ടർബോ ചാർജ്ഡ് എഞ്ചിനുമാണ് ഉള്ളത്. ഫോർ വീൽ ഡ്രൈവ് സപ്പോർട്ട് ചെയ്യുന്ന 10-സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് സംവിധാനം പെട്രോൾ വേരിയന്റിലും ഡീസൽ വേരിയന്റിലും ഒരുപോലെ കാണപ്പെടുന്നു. വില കുറഞ്ഞ V6 പെട്രോൾ എഞ്ചിൻ മോഡലും അധികം വൈകാതെ വിപണികളിലേക്ക് എത്തും. 360° പാർക്കിംഗ് ക്യാമറ, ഹെഡ്സ്അപ്പ് ഡിസ്പ്ലേ, ഫിംഗർ പ്രിന്റ് ഓതന്റിക്കേഷൻ തുടങ്ങി പല ഫീച്ചറുകളും LC300ലുണ്ട്. കഴിഞ്ഞ 14 വർഷത്തിനിടെ ടൊയോട്ടോ SUV കളിലുണ്ടായ ഏറ്റവും പ്രധാന വഴിത്തിരിവാണ് LC300. അടുത്ത മാസം ഈ വാഹനം ജപ്പാൻ വിപണികളിലേക്ക് എത്തും. അധികം വൈകാതെ ഭാവിയിൽ ഇന്ത്യയിലേക്കും LC300 എത്തിയേക്കുമെന്ന് സൂചനകളുണ്ട്. വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഒപ്പം ആനക്കാര്യം നൗ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ആദ്യം അറിയാനായി ബെല്ലൈക്കൻ കൂടി അമർത്തുക.